എന്നാ പാട്ടായിരുന്നത്? ഹിന്ദി പാട്ടല്ലേ പാടിയോളൂ? ഒന്നും വേണ്ട. ആ, അതിനകത്ത് വലിയൊരു ഒരു 500 വാട്ട്സിൻ്റെ ഒരു ട്രാൻസ്ഫോമർ. അപ്പോൾ തന്നെ 1 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ 1/2 യൂണിറ്റ് കറണ്ട് ആവും. പിന്നെ 2 വലിയ ട്രാൻസിസ്റ്റർ. ആ ഒരു ആംപ്ലിഫയർ, ആ സ്പീക്കർ ഒന്ന് അനക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രം വലിയ ബുദ്ധിമുട്ട് അതിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? ആ ടെക്നോളജിയുടെ കാലം കഴിഞ്ഞ്, AB ആംപ്ലിഫയറിൻ്റെ എല്ലാം കാലം കഴിഞ്ഞ് ഇപ്പോൾ D ക്ലാസ് ആംപ്ലിഫയറിൻ്റെ കാലമാണ്. ഇത് സോണി സ്വന്തമായിട്ട് വെച്ചിരുന്ന ടെക്നോളജിയാണ്. ഇതിപ്പോൾ പേറ്റൻറ്റ് കഴിഞ്ഞു. പേറ്റൻറ്റിനൊരു കാലാവധി ഉണ്ട് 20 വർഷമാണ്. ആ പേറ്റൻറ്റ് കഴിഞ്ഞുകൊണ്ട് ഇത് പുറത്ത് വന്നു. ഇതിന് ഇത്രേ ഉള്ളൂ, മേക്കിംഗ് ചാർജ് ഇതിന് കുറവാണ്, പക്ഷേ ഭയങ്കര ക്വാളിറ്റിയാണ്. നമുക്ക് ആ 50,000 രൂപ 1,00,000 രൂപയൊക്കെ കൊടുത്ത് ഹാർമൺ ഗാർഡും മറ്റേ JBL ഒക്കെ മേടിച്ച് സാറിന് എത്രയോ പൈസ വെറുതെ പോയി. ആ പൈസ തിരിച്ചു പോലും കിട്ടിയില്ല. ഇതിൻ്റെയൊക്കെ ബോർഡൊക്കെ പോയി കഴിഞ്ഞ് ഇവരൊന്നും ആഫ്റ്റർ സർവീസ് പോലും തരുന്നില്ല. എല്ലാ കമ്പനികളും അങ്ങനെയാണ്. നമ്മൾ ആ മേടിച്ച നമ്മുടെ പൈസയ്ക്ക് അവരൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഞാൻ കുറ്റമായിട്ട് പറയുമല്ല, അവർക്ക് അത്രേ പറ്റുള്ളായിരിക്കും. അപ്പം നമ്മൾ വിവേകത്തോട് പെരുമാറുക, അത്രേ ഉള്ളൂ അതിനകത്ത് പറഞ്ഞു മനസ്സിലായി. ഇതിപ്പോൾ എന്നാണെങ്കിലും സാറിന് ഹാർമൺ ഗാർഡെ കേട്ട അതേ സുഖം ഈ സാധനത്തിന് സാറിന് കിട്ടിയില്ല. കാരണം ഇത്രയും ചെറിയ വിലക്കാണ് സാറിന് ഇത്രയും സൗണ്ട് കിട്ടുന്നത്. ഒരു സ്പീക്കർ വെച്ചിട്ടുമില്ല, പറഞ്ഞു മനസ്സിലായില്ല. അത്രയും നല്ല ക്വാളിറ്റിയിൽ ഇത് കിട്ടും. അതാണ് ഞാനിത് സെൻറ്ററോട് കൊടുക്കുമ്പോൾ ഒരു ഓംസ് മാറ്റം വരും. അപ്പോൾ ഒരു ചെതറിപ്പോകുന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നും വരികയില്ല. അതായത് നമുക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൊടുത്തു നോക്കാം. അതും 8 ഓംസ് അല്ലേ? 8 ഓംസ്. ഇതിപ്പോൾ നമ്മൾ പാരൽ ചെയ്തപ്പോൾ 3 ഓംസായി. അപ്പോൾ അതും കൂടെ പാരൽ ചെയ്യുമ്പോഴത്തേക്കും എത്ര ഓംസ് വരുന്നു അതും കൂടി എടുത്തു നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതെ, സാറിന് അതിലേലും പാട്ട് കേൾക്കണമെന്നൊരാഗ്രഹം. നമുക്ക് നോക്കാം. അതുകൂട്ട് ഒരെണ്ണം കൂടെ ഉണ്ട്, നല്ലതായിരുന്നു, നമുക്ക് ചെയ്യാമായിരുന്നു. മനസ്സിലായില്ലേ?